വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ മക്രോണിയാണ് ആക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മക്രോണി എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വെച്ച മക്രോണിയാണ് ഇത്. നമുക്ക് ഒരു പാനിൽ വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് മക്രോണി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഓയിൽ കൂടി ഒന്ന് ഒഴിക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടച്ചു വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കാം. മക്രോണി നന്നായിട്ട് വെന്ത് വരണം. ഇനി നമുക്ക് ഈ സമയം കൊണ്ട് ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് ഞാൻ മക്രോണി ആക്കുന്നത്. അപ്പം ചിക്കൻ മാരിനേഷന് വേണ്ടിയിട്ട് 1 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ആവശ്യത്തിന് കുറച്ച് 1/4 സ്പൂൺ ഗരം മസാല പൗഡർ, പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി, ആവശ്യത്തിന് കുറച്ച് ഉപ്പും. ഇതൊക്കെ ചേർത്തിട്ട് ചിക്കൻ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു 15 മിനിറ്റ് നമുക്കിത് മാറ്റി വെക്കണം. നമ്മളെ മക്രോണി വെന്ത് വന്നിട്ടുണ്ട്. മക്രോണി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നിന്ന് വെള്ളമൊക്കെ ഊറ്റി മാറ്റി വെക്കാം. നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കൻ നന്നായി ഫ്രൈ ചെയ്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ചിക്കൻ പാനിൽ നിന്ന് മാറ്റി ആ സെയിം പാനിൽ തന്നെ നമുക്കിനി മസാല ആക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായി വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഓൾറെഡി മക്രോണിയിലും അതുപോലെ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ ഉപ്പ് ചേർക്കുന്നതുകൊണ്ട് വളരെ കുറച്ച് ചേർത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ആക്കിയതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് സ്പൈസസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. അതും ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ ആഡ് ചെയ്യുന്നതുകൊണ്ട് വളരെ കുറച്ച് ഇട്ടാൽ മതി. എല്ലാം ഒരു 1/4 സ്പൂൺ വീതമാണ് ഇടുന്നത്. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല പൗഡർ. വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്പൈസസിൻ്റെയൊക്കെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ വഴറ്റിയെടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാപ്സിക്കം ഇഷ്ടമില്ലാത്ത ആളാണെങ്കിൽ നിങ്ങൾക്ക് ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു സ്റ്റേജിൽ ഞാൻ ക്യാപ്സിക്കമാണ് ഇട്ടിട്ടുള്ളത്. ഇത് കുറച്ചൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ കൂടി ഇട്ട് കൊടുക്കാം.
മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മക്രോണി ആഡ് ചെയ്ത് കൊടുക്കാം. മക്രോണി ഇട്ട് മസാലയിലേക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് കുറച്ച് സമയം അടച്ച് വെച്ചിട്ടൊന്ന് മസാല മക്രോണിലേക്ക് നല്ലോണം ഫ്ലേവറൊക്കെ വരാൻ വേണ്ടി കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കണം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മക്രോണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.